ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന മലബാർ സ്പെഷ്യൽ ബോണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് മധുരമുള്ളതല്ല, മസാല ബോണ്ട എന്നൊക്കെ പേരിൽ മറ്റുള്ള ജില്ലകളിൽ എനിക്ക് തോന്നുന്നു ആ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കണ്ണൂർ, പയ്യന്നൂർ ഭാഗത്തൊക്കെ ചായക്കടകളിൽ സ്ഥിരമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ബോണ്ടയുടെ അതേ റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും, ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിലോട്ടേക്കുള്ള ഫില്ലിങ്സ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഒരു പാൻ വെച്ച് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഏകദേശം 1 ടേബിൾ സ്പൂണിനടുത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് നല്ലതുപോലെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് നമുക്ക് അടുത്തതായിട്ട് ആവശ്യമായിട്ടുള്ളത് ഉഴുന്ന് പരിപ്പാണ്. അതും ഏകദേശം 1 ടീസ്പൂണോളം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 തണ്ട് കറിവേപ്പില ചേർത്ത് ചെറുതായിട്ട് മുറിച്ചെടുത്ത് ചേർക്കുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. എന്നിട്ട് ഉഴുന്ന് പരിപ്പും കറിവേപ്പിലയൊക്കെ ഈ എണ്ണയിലിട്ടിട്ട് ചെറുതായിട്ട് വളരെ കുറഞ്ഞ സമയം മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതിലോട്ടേക്ക് 1 സവാളയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനൊരു ചെറിയ സവാള മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയെടുക്കുന്ന ഒരു പാകം എന്ന് പറയുന്നത് ഒന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മാത്രം മതി, അല്ലാതെ കൂടുതൽ സമയം ബ്രൗൺ കളറാകുന്ന രീതിയിലൊന്നും ചെയ്തെടുക്കണ്ട. എന്നിട്ട് ഇത്തിരി ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മാത്രം എടുത്തിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. പിന്നെ പച്ചമുളക് ഞാനിവിടെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് ഇതുപോലെ നല്ല കനം കുറഞ്ഞിട്ട് അരിഞ്ഞെടുത്തിട്ട് ചേർക്കുക. അതല്ലെങ്കിൽ ഒന്ന് ഇഞ്ചിയും പച്ചമുളകും കൂടി അരച്ചിട്ട് ഉപയോഗിച്ചാലും മതി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ബോണ്ട തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഒത്തിരി പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഭയങ്കര സ്പൈസി ആയിരിക്കും. അപ്പോൾ അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി വളരെ കുറഞ്ഞ സമയം മാത്രം ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ടേക്ക് ആവശ്യമായിട്ടുള്ളത്, ഇതിലെ പ്രധാന ചേരുവ എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഇത്തിരി മഞ്ഞൾപ്പൊടിയും വളരെ കുറച്ച് മാത്രം ഉപ്പും ചേർത്ത് പ്രഷർ കുക്കറിനകത്ത് ഒരൊറ്റ വിസിൽ അടുപ്പിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്തെടുക്കാം. കാരണം ഇതിനകത്ത് കുറച്ച് കുഴഞ്ഞിരിക്കുന്ന രീതിയിലാണ് നല്ലത്. അത്യാവശ്യം നമുക്ക് കുത്തി ഉടച്ചിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലതുപോലെ വെന്തിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നതെങ്കിൽ അതാണ് നല്ലത്. പിന്നെ വെള്ളത്തോടു കൂടി ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. കാരണം നമുക്ക് ഈ ഒരു മസാലയിൽ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ അത്യാവശ്യം നല്ലതുപോലെ വേവിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു കുഴഞ്ഞ പാകത്തിന് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ റോൾ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ വലിയ പീസസിനെ ഇതുപോലെ നിങ്ങൾക്ക് കുത്തിയെടുക്കാം. മുഴുവൻ കുത്തിയെടുക്കണം എന്നില്ല കേട്ടോ. അത് ചെറിയ ചെറിയ കഷ്ണങ്ങൾ വരുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ സാധാരണ ഇതിന് വേണ്ടിയിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം എപ്പോഴും ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്ന് ബാലൻസ് ചെയ്യുക. ഇതിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ പച്ചമുളകിൻ്റെയും ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് എല്ലാത്തിലും പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒരു സമയം ഉണ്ടെങ്കിൽ 1-2 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ടും കൂടി കുക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലത്. അപ്പോൾ നല്ല ഒരു ഫ്ലേവറും കാര്യങ്ങളും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി കൂടുതൽ സമയം നമ്മൾ ചെയ്യേണ്ട, ഇത് ഡ്രൈ ആയി പോകരുത്, പിന്നെ നമുക്ക് റോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. അത്യാവശ്യം ഒരു ചെറു ചൂടോടുകൂടി പിന്നീട് നമുക്കിതിനെ കുഴച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ചെറു ചൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ഒന്ന് കൈ വെച്ചിട്ട് ഇതുപോലെ ഉടച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. എത്ര സൈസിലാണോ വേണ്ടത്, അത്യാവശ്യം വലിയ സൈസിലൊക്കെയാണ് ചായക്കടയിൽ വാങ്ങിക്കാൻ കിട്ടുക. ഞാനിപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾ പോലെ ഇതുപോലെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് മുഴുവൻ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 10 എണ്ണത്തിനടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ടുള്ള ബാറ്റർ നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ബാറ്റർ തയ്യാറാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് എടുത്തിട്ടുള്ള, അതിലും കുറവ് മാത്രം കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ കപ്പിന് തന്നെ അതേ അളവിൽ ഏകദേശം 1/2 കപ്പിൽ കുറവ് തന്നെ മൈദ എടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രയാണോ റെഡിയാക്കി എടുക്കുന്നത് അതിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലെ 1/2 കപ്പ് മൈദയും 1/2 കപ്പ് കടലപ്പൊടിയായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ട് മൈദയിൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ചെറിയൊരു കളർ കിട്ടുന്നതിന് വേണ്ടി 2 നുള്ള് മഞ്ഞൾപ്പൊടി ഓപ്ഷണലാണ്. അതുപോലെ തന്നെ ഏകദേശം 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് വെള്ളം ഒഴിച്ചിട്ട് മാവ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഒത്തിരി ഉപയോഗിക്കേണ്ട. കാരണം ഈ ഒരു ബാറ്റർ നല്ല ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് റോൾ ചെയ്തിട്ട് ഇതിനകത്ത് ഡിപ്പ് ചെയ്തിട്ടൊക്കെ ചെയ്തെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ നല്ല രീതിയിൽ കിട്ടില്ല. മുഴുവൻ എണ്ണ കുടിച്ചിട്ടുള്ള ഒരു പലഹാരമായിട്ടായിരിക്കും കിട്ടുക. നമ്മൾ കറക്റ്റ് അളവാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണ ഉണ്ടാവില്ല. നല്ല രീതിയിൽ നമുക്ക് ചായക്കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ കഴിയും. അപ്പം മിക്കവരും പറയാറുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് എണ്ണ കുടിക്കുന്നത് പോലെ തോന്നുന്നുള്ളത്. അത് ഈ വെള്ളത്തിൻ്റെ അളവ് ബാറ്റർ തയ്യാറാക്കിയെടുക്കുമ്പം ശരിയാവാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്താൽ മതി.
അതിനുശേഷം ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതുപോലെ മാവിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ചേർത്ത് മാവ് അധികം വരുന്നത് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ എണ്ണയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിപ്പോൾ ഓരോരുത്തരുടെയും സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പാത്രത്തിനകത്തോട്ടേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരേ സമയത്ത് തന്നെ കുറേ എണ്ണം ചേർത്തിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഫ്ലെയിം എന്ന് പറയുന്നത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുത്താൽ മതി. വളരെ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറായി കിട്ടും. കാരണം ഇതിനകത്ത് ഉള്ളിലുള്ള ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ പാകമായിട്ടുള്ളതാണ്. പുറമേയുള്ള ആ ഒരു കോട്ടിങ് മാത്രം നമുക്കൊന്ന് മൊരിച്ചെടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇത് മൊരിഞ്ഞു വരും. ഒന്ന് ചെറുതായിട്ട് ചെറിയൊരു കളർ ചേഞ്ച് വരും. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും എണ്ണയിൽ നിന്ന് എടുത്ത് കോരാവുന്നതാണ് കേട്ടോ. നമ്മൾ ചേർത്ത് കഴിഞ്ഞ പാടെ അങ്ങ് തവി കൊണ്ട് ഇളക്കി കൊടുക്കരുത്. ഫില്ലിങ്സൊക്കെ പുറത്തോട്ടേക്ക് വരും. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ ഇത് പാകമായി വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന നല്ലൊരു 4 മണി പലഹാരമാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ബാച്ച് നമ്മുടെ മസാല ബോണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ശരിക്കും നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പലഹാരമല്ലേ. അപ്പോൾ സാധാരണ ഇത് നമ്മൾ ബോണ്ട സെർവ് ചെയ്യുന്ന സമയത്ത് വീട്ടിലൊക്കെ ആണെങ്കിൽ തേങ്ങാ ചട്നി കൂടി അതിൻ്റെ കൂടെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ തേങ്ങയും പച്ചമുളകും കശുവണ്ടി പരിപ്പൊക്കെ അരച്ചിട്ട് സാധാരണ നാടൻ ചട്നി അരച്ചെടുക്കാറുണ്ടല്ലോ. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ലൊരു ചൂട് ചായയും കൂടി ഉണ്ടെങ്കിൽ ശരിക്കും വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ ഏറ്റവും നല്ലൊരു നാടൻ ചായ പലഹാരമാണെന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും നല്ലൊരു വെറൈറ്റി ഡിഷായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ. ബൈ ബൈ.